നമസ്കാരം, പ്രസ് ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും വരെ വിശ്രമമില്ലെന്നും ശക്തമായ പ്രക്ഷോഭം തുടരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മനുഷ്യമഹാശൃംഖലയിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിനു സമീപം കുടുംബസമേതം കണ്ണി ചേർന്ന ശേഷം പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ദേശീയ പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയതോടെ പാസാക്കിയതോടെ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ്. ഇതിൽ ഒരു തരത്തിലുള്ള ഭേദചിന്തയുമില്ലാതെ എല്ലാവരും ഒന്നിച്ചണിനിരുന്നുകൊണ്ടാണ് ദേശീയ പൗരത്വ ഭേദഗതി നിയമം വേണ്ടെന്നും അതിൻ്റെ ഭാഗമായുള്ള ദേശീയ പൗരത്വ രജിസ്റ്റർ ഇവിടെ നടപ്പാക്കാൻ പാടില്ലെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ എല്ലാ പ്രദേശങ്ങളിലും വന്ദിച്ച ജനസഞ്ചയമാണ് വിവിധ പ്രതിഷേധ സംഗമങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളുടെ വികാരം പ്രകടിപ്പിക്കാൻ പരസ്യമായി രംഗത്തിറങ്ങിയ കാഴ്ചയാണ് നാം കണ്ടത്. അതിന് നമുക്ക് തീർത്തും അഭിമാനിക്കാം. കേരളം എങ്ങനെ കടുത്ത പ്രതിഷേധം സമാധാനപരമായി പ്രകടിപ്പിക്കാം എന്നതിൻ്റെ ഉത്തമ നിദർശനമായി നിലകൊള്ളുന്നത് പ്രത്യേകമായ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ അതേസമയം കനത്ത കടുത്ത പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിനാകെപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഒരു തനിമയുടെ ഭാഗമാണ്. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ എല്ലാവരും സ്വാതന്ത്ര്യത്തോടെ വാഴുന്ന ഒരു നാടിന് മാത്രമാണ് ഇത്തരമൊരു രീതി അംഗീകരിക്കാൻ കഴിയും. ഇന്ന് പ്രക്ഷോഭങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ഉയർന്ന നില ആണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെ എല്ലാ ജില്ലകളിലും പങ്കെടുത്തുകൊണ്ടുള്ള മനുഷ്യ മഹാശൃംഖല, അത് മഹാശൃംഖലക്കപ്പുറം നമുക്കറിയാം ഭൂരിഭാഗ സ്ഥലത്തും മതിലായി മാറിയെന്ന്. അത്തരമൊരു ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഇതില് എല്ലാവരും പൂർണ്ണ മനസ്സോടെ ഒഴുകിയെത്തുകയാണ് ഉണ്ടായത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്താണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു ഈ പരിപാടിയിൽ ദേശീയ പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും എത്തിച്ചേരണമെന്ന് അതാണ് ഇന്ന് ഇവിടെ കണ്ടത്. യുവസഹസ്രങ്ങൾ ഇവിടെ ഓരോ പ്രദേശത്തും ഒഴുകിയെത്തുകയാണ് ഉണ്ടായി.
കേരളത്തിൻ്റെ മഹാഭിഷേകം ഇത്തരമൊരു കാടൻ നടപാട് നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വം മതാടിസ്ഥാനത്തുള്ള നീക്കം മതാടിസ്ഥാനത്തിലാക്കാനുള്ള നീക്കം എത്രമാത്രം പ്രതിഷേധമാണ് ഉയർത്തിയത് എന്ന് നാം അങ്ങനെ കണ്ടിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാർത്ഥികളും രാജ്യത്തിൻ്റെ യുവതയും ഇന്ത്യയിലെ വിവിധ മേഖലയിലെ സ്കോളർമാരും മഹാപണ്ഡിതന്മാരും എല്ലാം ഈ പ്രക്ഷോഭത്തിൽ അണിനിരന്നത് നാം കണ്ടു. കലാസാഹിത്യ രംഗത്തുള്ളവർ തങ്ങളുടെ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. സാധാരണ പ്രതിഷേധത്തിൽ പങ്കെടുക്കാത്ത ചലച്ചിത്ര ലോകവും വലിയ തോതിലുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അണിനിരന്നു. മാത്രമല്ല, രാജ്യത്തെ സെലിബ്രിറ്റീസ് ഒട്ടനേകം ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അണിനിരന്നു. ലോകമാകെ ഈ നിലപാടിനെതിരെ രംഗത്ത് വന്നു. വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇന്ത്യയിലേക്കുള്ള സന്ദർശനം റദ്ദു ചെയ്യുന്ന നില സ്വീകരിച്ചു. വിവിധ രാജ്യങ്ങൾ ഇത് തിരുത്തണം എന്നാവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ പോലും അത്തരത്തിൽ അഭിപ്രായം രേഖപ്പെടുന്ന നിലയുണ്ടായി. ഇങ്ങനെ ലോകമാകെ ഈ കാടത്തത്തിനെതിരെ രംഗത്ത് വന്നു. രാജ്യം വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തി. അതിൻ്റെ എല്ലാം മുന്നിൽ മഹാശക്തിയോടെയുള്ള പ്രതിഷേധം. കേരളമാകെ ഒരു മനുഷ്യനായി ഉയർന്നു നിന്നുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലെയും ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരന്ന കാഴ്ചയാണ് ഇന്നത്തെ ഈ മനുഷ്യ മഹാശൃംഖലയിൽ കാണാൻ മറ്റു കഴിഞ്ഞത്. ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകളോടും ആധാരവൃദ്ധം ജനങ്ങളോടും ഈ ഘട്ടത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. നമുക്ക് വിശ്രമിക്കാനുള്ള സമയമായിട്ടില്ല. ഈ നിയമം നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വ ഭേദഗതി നിയമമോ പൗരത്വ പട്ടികയോ ജനസംഖ്യാ രജിസ്റ്ററോ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് കേരളം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പറയുന്നതൊന്നും നടപ്പാക്കുന്ന നാടല്ല കേരളമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മതം നോക്കി പൗരത്വം നിർണ്ണയിക്കുന്ന ഈ കാടൻ നിയമത്തിന് ലോകമാകെ എതിരാണ്. ഭരണാധികാരികൾ ഇന്ത്യയിലേക്കുള്ള സന്ദർശനം റദ്ദാക്കി. ഐക്യരാഷ്ട്രസഭ പോലും വിയോജിപ്പ് രേഖപ്പെടുത്തി. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, പണ്ഡിതർ എല്ലാവരും തെരുവിലിറങ്ങി. കലാസാഹിത്യ രംഗത്തുള്ളവർ തങ്ങളുടെ പ്രതിഷേധം പരസ്യമായി രേഖപ്പെടുത്തി. ചലച്ചിത്ര ലോകത്തും വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നു. സാധാരണഗതിയിൽ പൊതുവെ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിക്കാത്ത സെലിബ്രിറ്റികൾക്ക് പോലും നിയമത്തിനെതിരെ രംഗത്തു വന്നു. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയതോടെ അതിനെതിരെ പ്രതിഷേധവുമായി നമ്മുടെ നാട് ഒന്നിച്ചണിചേരുകയായിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളെടുത്ത് പരിശോധിക്കുമ്പോൾ ദശലക്ഷങ്ങളാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള വിവിധ പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളായത്. ഇത് അഭിമാനകരമാണ്. സമാധാനപരമായി കടുത്ത പ്രതിഷേധമാണ് കേരളം പ്രകടിപ്പിച്ചത്. ഈ പ്രക്ഷോഭങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നതാണ് മനുഷ്യ മഹാശൃംഖല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, പ്രസ് ലൈവ് ടിവി.